52 വിട്ടിന്റെ മുറിപ്പാടിലാണ് ഇപ്പോഴും കെ കെ രമ. അവർ അതുമായി ബന്ധപ്പെട്ട ശക്തമായ വിമർശനം തന്നെയാണ് നിയമസഭയിൽ ഓരോ തവണയും മുഖ്യമന്ത്രിക്കെതിരെ ഉയർത്താറുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറ്റവും അധികം ചങ്കിടിക്കുന്ന കാര്യവും നിയമസഭയിൽ കെ കെ രമ അല്ല ടി പി ചന്ദ്രശേഖരൻ തന്നെ അവിടെ രംഗത്തുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. ടി പിയുടെ ഓർമ്മ നിലനിൽക്കുന്ന തരത്തിലാണ് കെ കെ രമയുടെ ഓരോ വാക്കുകളും. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ നെഞ്ചത്ത് തറയ്ക്കുന്ന തരത്തിലുള്ള ആരോപണ ശരങ്ങൾ തന്നെയാണ് ഇപ്പോൾ രമയും ഉയർത്തുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന വാർത്ത എന്തെന്നാൽ ഇന്ന് നിയമസഭയിൽ ആകെ ഒരു ഭൂകമ്പം തന്നെയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ശക്തമായ വിമർശനമാണ് കെ കെ രമയും അതുപോലെ തന്നെ പ്രതിപക്ഷ എം എൽ എമാരും അവിടെ ഉയർത്തിയിട്ടുള്ളത്. സി പി എം പ്രതിസന്ധിയിലായിട്ടുള്ള സമയത്തെല്ലാം തന്നെ പലതരത്തിലുള്ള ആക്രമണങ്ങളാണ് നടന്നിട്ടുള്ളതെന്നാണ് കെ കെ രമ എം എൽ എ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് പ്രശ്നങ്ങളെ അല്ലെങ്കിൽ വിഷയങ്ങളെ വഴിതിരിച്ചു വിടാനായി ആസൂത്രിതമായി ഒരു പ്രശ്നം ഉണ്ടാക്കുകയാണ് സാധാരണയായി സി പി എം ചെയ്യാറുള്ളത്. സി പി എമ്മിൻ്റെ ശൈലി അങ്ങനെയാണെന്നാണ് കെ കെ രമ ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. എ കെ ജി സെൻ്റർ നേരെയുണ്ടായ ആക്രമണത്തിൽ ഇടതുപക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ടാണ് ഇപ്പോൾ രമയുടെ തേരോട്ടം നടന്നിരിക്കുന്നത്. സർക്കാരിന് പ്രതിസന്ധികൾ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ സ്വയം നടത്തി അത് മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കുന്നതെന്നും അല്ലെങ്കിൽ അതിനൊന്നും തന്നെ ഒരു വാലറ്റം ഇല്ലാത്ത രീതിയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നതെന്നും അവർ ആരോപിച്ചു. കള്ളൻ കപ്പലിൽ തന്നെയാണെന്നും ആരാണ് കപ്പിത്താനെന്ന് മാത്രം അറിഞ്ഞാൽ മതിയെന്നുമുള്ള വിമർശനമാണ് അവർ ഉന്നയിച്ചിട്ടുള്ളത്. എന്തായിരുന്നാലും ഇതേക്കുറിച്ച് വിശദമായ ഒരു സൂചനയാണ് അവർ ഈ വാക്കുകളിലൂടെ നൽകിയിട്ടുള്ളത്. സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ ഓഫീസിൽ കനത്ത പോലീസ് സുരക്ഷയുള്ള ഭാഗത്ത് അക്രമികൾ വന്ന് സ്ഫോടക വസ്തു എറിഞ്ഞിട്ട് ദിവസം 4 പിന്നിട്ടിട്ട് പോലും ഇതുവരെയും പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞില്ല എങ്കിൽ അല്ലെങ്കിൽ അത് കഴിയാത്തത് തികച്ചും ആഭ്യന്തര വകുപ്പിൻ്റെ പരാജയമാണെന്നാണ് കെ കെ രമ പറഞ്ഞിരിക്കുന്നത്. അതല്ല എങ്കിൽ ഇത് ആഭ്യന്തര വകുപ്പ് തന്നെ അറിഞ്ഞുകൊണ്ട് നടത്തിയിരിക്കുന്ന ഒരു കൺകെട്ട് നാടകമായിരിക്കാമെന്ന ആരോപണവും ഇതോടൊപ്പം സമൂഹത്തിൽ ഉയർന്നു വരുന്നുണ്ട്. അല്ല എങ്കിൽ എന്തുകൊണ്ടാണ് വളരെയധികം മികച്ച കഴിവുറ്റ പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിട്ട് പോലും ഇതിനെക്കുറിച്ച് ഒരു തുമ്പ് പോലും കണ്ടെത്താൻ കഴിയാത്തത് അല്ലെങ്കിൽ പ്രതിയെ പിടികൂടാൻ കഴിയാത്തതെന്ന ചോദ്യമാണ് സമൂഹത്തിൽ ഉയർന്നു വരുന്നത്. സ്വർണ്ണ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങൾ സർക്കാരിനെ ജീർണതയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അത് മറച്ചുവെക്കാൻ വേണ്ടി സൃഷ്ടിച്ചതാണ് ഇപ്പോൾ എ കെ ജി സെൻ്ററിന് നേരെയുള്ള ആക്രമണമെന്ന് വിശ്വസിക്കാൻ മാത്രമേ തങ്ങൾക്കെല്ലാം സാധിക്കുകയുള്ളൂ എന്നാണ് കെ കെ രമ പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും ഗവൺമെന്റിനുമെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ ഭരണമുന്നണിയെയും അതുപോലെ തന്നെ രാഷ്ട്രീയ അന്തരീക്ഷത്തെയും അങ്ങേയറ്റത്തെ മോശകരമായ അവസ്ഥയിലേക്ക് എത്തിക്കുകയാണ്. അതുകൊണ്ട് ഇതിനെയൊക്കെ തിരിച്ചുവിടാനുള്ള വഴിതെറ്റിക്കാനുള്ള ഒരു കുത്സിത ശ്രമങ്ങളുടെ ഭാഗമായി തന്നെ ഇതിനെയൊക്കെ കാണാൻ സാധിക്കുമെന്നാണ് കെ കെ രമ സംശയിക്കുന്നതും. സമാനമായ സംഭവങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുള്ളത് അടിവരയിട്ട് അവർ പറയുകയാണ്. ഒഞ്ചിയത്ത് ആറമ്പി രൂപീകരിക്കുന്ന സമയത്ത് എ കെ ജിയുടെ പേരുള്ള സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി ഓഫീസ് കത്തി ജ്വലിക്കുകയായിരുന്നു. അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സി പി എം സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം അന്ന് വിമതരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരെ കുലംകുത്തികളെന്ന് വിശേഷിപ്പിച്ചു. പക്ഷേ നാളെ ഇതുവരെ ആയിട്ടും ഓഫീസ് കത്തിച്ചവരെ പിടികൂടാനായി സാധിച്ചില്ല എന്നും എന്തുകൊണ്ടാണത് സാധിക്കാത്തതെന്നും മുഖ്യമന്ത്രിയെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ചോദ്യം ചെയ്തുകൊണ്ട് കെ കെ രമ രംഗത്തെത്തിയിരുന്നു. നിയമസഭയിൽ ഉയരുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയാനാകാതെ ക്ഷുഭിതനാകുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സി പി എം പ്രതിസന്ധിയിലായ ഘട്ടത്തിൽ ഇതുപോലെയുള്ള അക്രമങ്ങൾ നടത്തി രക്ഷപ്പെടുകയാണ് ഇതിലൂടെ ചെയ്തിട്ടുള്ളത്. അന്ന് ആ സംഭവം നടന്നിട്ട് 14 വർഷമായിട്ടും ഇതുവരെ ഒരു പ്രതിയെ പോലും പിടിക്കാനായി സാധിച്ചിട്ടില്ല. ആ സംഭവം നടക്കുന്ന സമയത്ത് കേളുവേട്ടൻ്റെ നാമധേയത്തിലുള്ള പാർട്ടി ഓഫീസിൽ കല്ലെറിഞ്ഞ കേസിൽ ഒരു പ്രതിയെ പോലും ഇന്നുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് കെ കെ രമ പറഞ്ഞിരിക്കുന്നത്. ഇ കെ നായനോട് വീടിന് നേരെ ബോംബെറിഞ്ഞിട്ട് ഒരു പ്രതിയെ പോലും ഇതുവരെയും പിടികൂടിയിട്ടില്ല. ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ, നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ പ്രതിസന്ധിയിലാവുന്ന സമയത്ത് ഇതുപോലെയുള്ള അക്രമങ്ങൾ അഴിച്ചുവിട്ട് വഴിതിരിക്കുന്നുവെന്ന് താൻ ഊന്നി പറയുന്നതെന്നും കെ കെ രമ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കള്ളൻ കപ്പലിൽ തന്നെ നിൽക്കുന്നു എന്ന കാര്യത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നത്. കപ്പിത്താനെ ഉടനടി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുമെന്നും കേരളത്തിന് അന്വേഷിച്ച് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ കേന്ദ്ര ഏജൻസിയെ ഏൽപ്പിക്കണമെന്നുള്ള ആവശ്യമാണ് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കൂടാതെ എസ് എഫ് ഐക്കാർ വയനാട്ടിൽ കാട്ടിയ അതിക്രമത്തെക്കുറിച്ചും അവരൊരു വിമർശനം നടത്തിയിട്ടുണ്ട്. അതായത് എസ് എഫ് ഐക്കാർ വാഴ നടേണ്ടത് ആഭ്യന്തരമന്ത്രിയുടെ കസേരയിലായിരുന്നു എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എ കെ ജി സെൻ്ററിൻ്റെ ആക്രമണവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ ചർച്ചയിൽ സംസാരിക്കുന്ന വേളയിലാണ് കെ കെ രമ ഇത്തരത്തിലുള്ള കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ച് വളരെയധികം പ്രതിരോധത്തിലാക്കുന്ന വാക്കുകളാണ് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഏത് വിധേനയും പ്രതിരോധിക്കാൻ പലതരത്തിലുള്ള മറുന്യായങ്ങൾ അവർ കണ്ടെത്തിയിട്ടുമുണ്ട്.